ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ഫോണിനെ കുറിച്ചാണ്. സാംസങ് ഗാലക്സി A05S എന്നുള്ള ഈ ഒരു മോഡലിൻ്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള മോഡലാണ് സാംസങ് ഗാലക്സി A04S എന്നുള്ള മോഡൽ. അപ്പോൾ അതിൻ്റെ ഒരു റീപ്ലേസിംഗ് മോഡലും കൂടെയാണിത്. A04S എന്നുള്ള മോഡലിൽ നിന്നൊക്കെ കുറേ മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. ഇതൊരു മിഡ് റേഞ്ചിൽ വരുന്ന ഫോണും കൂടെയാണ്. അപ്പോൾ ഈ ഒരു ബോക്സൊക്കെ ഓപ്പൺ ചെയ്ത് എന്തൊക്കെയാണ് നമുക്ക് ഈ ബോക്സിൽ വരുന്നതും നമ്മുടെ ഫോണിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എന്താ, മുകളിൽ ചെറിയൊരു ബോക്സ് ഉണ്ട്. എല്ലാ സാംസങ്ങിൻ്റെ ഫോണിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ പോലെ തന്നെ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മുകളിലായിട്ട് നമുക്ക് കാണാം ടൈപ്പ് സി ടു ടൈപ്പ് സി ചാർജിങ് കേബിളാണ്. പിന്നെ യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും വരുന്നില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഫോണാണ്. പിന്നെ ബോക്സിൽ നമുക്ക് കാണാം ഒരു സിം എജക്റ്റിംഗ് ടൂളുള്ളത്, വേറെ ഒന്നും ഈ ഒരു ബോക്സിൽ കൊടുത്തിട്ടില്ല. ചാർജിങ് അഡാപ്റ്റർ നമുക്ക് വരുന്നില്ല എന്ന് ഓൾറെഡി അറിയാം സാംസങ്ങിൻ്റെ കൂടെ. അപ്പോൾ ഇതിൻ്റെ കൂടെയും ചാർജിങ് അഡാപ്റ്റർ ഇല്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബോക്സിൽ. അപ്പോൾ ഇതാ ഫോണ് ഓണായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് സെറ്റപ്പൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭാരം തോന്നിക്കുന്നുണ്ട് കയ്യിൽ പിടിക്കുമ്പോൾ. 194 ഗ്രാം ആണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ മോഡലിലുള്ള അതേ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഇതിന് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിലൊന്നും യാതൊരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. 6.7 ഇഞ്ചിൻ്റെ ഫുൾ HD പ്ലസ് LCD 90Hz റീഫ്രഷ് റേറ്റ് വരുന്ന ഒരു ഡിസ്പ്ലേയാണ് ഈ ഫോൺ വരുന്നത്. അതുപോലെ വാട്ടർ ഡ്രോപ്പ് നോച്ചോട് കൂടുതലുള്ള ഡിസ്പ്ലേയും കൂടെയാണ്. അതാണ് നമുക്കൊരു ബോറായിട്ട് തോന്നുന്നത്. പിന്നെ 82.9% ആണ് സ്ക്രീൻ ടു ബോഡി റേഷ്യോ. ചെറിയ രീതിയിലുള്ള ബെസൽസൊക്കെ നമുക്ക് ഡിസ്പ്ലേ കാണാൻ സാധിക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് കുറച്ചും കൂടെ അധികം ഉണ്ട്. ഇനി ഫോണിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 13 1 UI 5.1 ആണുള്ളത്. പിന്നെ ക്യോൽകോം സ്നാപ് ഡ്രാഗൺ 680 4G ഒക്ടാകോർ പ്രൊസസ്സറാണ് വരുന്നത്. നമ്മൾ ഈ ഫോൺ വരുന്നത് 4G ആണ്, 5G അല്ല. അതുപോലെ അഡ്രിനോ 610 എന്നുള്ളൊരു ഗ്രാഫിക്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരു ബേസിക് ആയിട്ടുള്ളതാണ് ഈ ക്യോൽകോം 680 എന്നുള്ള ഈ ഒരു പ്രോസസ്സർ. വലിയ ഹൈ ക്വാളിറ്റി തരുന്നതൊന്നല്ല. ഇപ്പോൾ വരുന്ന M സീരീസ് ഫോണിലൊക്കെ തന്നെ ഇതിലും നല്ല പ്രോസസ്സറും ഗ്രാഫിക്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിലും ചീപ്പ് പ്രൈസൊക്കെ ആണ് അതിന് വരാറ്. അത് ഓൺലൈൻ ഫോണുകളാണ്. പിന്നെ നമുക്ക് 2 ഇയർ വരെ OS അപ്ഡേഷനും കിട്ടും, 4 വർഷം വരെ സെക്യൂരിറ്റി അപ്ഡേഷൻ ഇതിൽ കമ്പനി പറയുന്നുണ്ട്. പിന്നെ ഈ ഫോൺ വരുന്നത് 2 വേരിയൻറ്റിലാണ്, നമ്മളെ കയ്യിലുള്ള 4GB ആൻഡ് 128GB. പിന്നെ 6GB റാമിൽ തന്നെ 128GBയിലും വരുന്നുണ്ട്. പിന്നെ ഇതിന് നമുക്ക് ഇടാൻ പറ്റുന്ന മാക്സിമം മെമ്മറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1 TB വരെയാണ്. ഇനി ഫോണിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ബ്ലാക്ക് കളറാണ്. ഇത് കൂടാതെ സിൽവർ കളറ്, ലൈറ്റ് ഗ്രീൻ, വയലറ്റ് എന്നീ കളറിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്കിൽ നമുക്കൊരു മാറ്റ് ഫിനിഷിൽ വരുന്നൊരു പ്ലാസ്റ്റിക് ബോഡിയാണ്. ചിലപ്പോൾ ഗ്രീനിലും വയലറ്റിലൊക്കെ നമുക്കൊരു ഗ്ലോസി ഫിനിഷാവും വരുന്നത്. അപ്പോൾ ബാക്ക് സൈഡിലെ ഈ ഒരു ഡിസൈനൊക്കെ നോക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയറിൽ വന്നിട്ടുള്ള അതേ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഉള്ളത്. അതിലൊന്നും യാതൊരു മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഫീച്ചേഴ്സിൽ മാത്രമാണ് മാറ്റം വരുത്തിയിട്ടുള്ളൂ. ഡിസൈനൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഒരു കറവ് പോലെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് സൈഡ് എഡ്ജൊക്കെ. പിന്നെ ഫോണിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ ടൈപ്പ് സി ചാർജിങ് പോർട്ട്, ഒരു മെയിൻ മൈക്ക്, 3.5 mm ഹെഡ്ഫോൺ ജാക്ക്, സ്പീക്കർ ഗ്രില്ല്. ഇത് സിംഗിൾ സ്പീക്കറാണ്, സ്റ്റീരിയോ സ്പീക്കറല്ല. ഇനി റൈറ്റ് സൈഡിലായിട്ടാണ് പവർ ബട്ടൺ. അതിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളെ ഫിംഗർ പ്രിൻ്റ് സെൻസറും വരുന്നത്. പിന്നെ വോളിയൂം അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനുള്ള ബട്ടനും മുകളിലായിട്ടൊരു സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്. ഇനി ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സിം ട്രേ കൊടുത്തിട്ടുള്ളത്. ഈ സിം ട്രേ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ, ഒരേ സമയത്ത് 2 SIM കാർഡും ഒരു മെമ്മറി കാർഡും ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ട്രേ തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഫോണിൽ വരുന്നത് 3 ക്യാമറ സെറ്റപ്പാണ്. അതിൽ വരുന്ന മെയിൻ ക്യാമറ 50MP 2 MP ഒരു മാക്രോ ക്യാമറ, 2 MP ഒരു ഡെപ്ത് സെൻസർ എന്നിങ്ങനെയാണ് ഇതിൽ വരുന്ന ക്യാമറകൾ. ഇതിൽ നമുക്ക് അൾട്രാ വൈഡ് ക്യാമറ കിട്ടുന്നില്ല, അതൊരു കുറവായിട്ട് തന്നെ പറയാം. ഈ ഡെപ്ത് സെൻസറൊക്കെ മാറ്റിയിട്ട് ഒരു അൾട്രാ വൈഡ് ക്യാമറ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് റിവ്യൂ ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ബഡ്ജറ്റ് ഫോണുകളിലൊന്നും തന്നെ നമുക്ക് ഇതുപോലെ അൾട്രാ വൈഡ് ക്യാമറ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ കിട്ടുന്നില്ല. പിന്നെ ഇതിലെടുക്കാൻ പറ്റുന്ന മാക്സിമം വീഡിയോ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഫുൾ HDയിൽ 30 FPS ആൻഡ് 60 FPSലാണ്. അപ്പോൾ ഇതിൻ്റെ റിയർ ക്യാമറയിൽ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും സാമ്പിൾസ് നിങ്ങൾക്കിവിടെ കാണാം.
റിയർ ക്യാമറയിൽ എടുക്കുന്ന വീഡിയോന്റെ ക്വാളിറ്റിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. വീഡിയോ സ്റ്റെബിലൈസേഷൻ ഓപ്ഷൻ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ചെറിയ ഷേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഫുൾ എച്ച് ഡിയിൽ 30 FPS 60 FPS നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ക്യാമറ സാമ്പിൾസ് കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു ആവറേജ് ക്വാളിറ്റി. ലാസ്റ്റ് ഇയറിൻ്റെ മോഡലിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഇതിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. എന്നാലും ഒരു ആവറേജ് ക്വാളിറ്റിയെ കിട്ടുന്നുള്ളൂ. ഇനി ഫോണിൽ വരുന്ന സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ 13 MP ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള A04S 5 MP കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വരുത്തിയിട്ടാണ് ഇതിൻ്റെ ഒരു ക്യാമറ വന്നിട്ടുള്ളത്. ഫോട്ടോ എടുക്കുമ്പോൾ എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു ക്യാമറ ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്ന വീഡിയോ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 1080 30 FPS തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസിൻ്റെ സാമ്പിൾസ് ഒന്ന് കണ്ടു നോക്കാം എത്രമാത്രം ഉണ്ടെന്ന്. സെൽഫി ക്യാമറയിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫോട്ടോസും നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോ ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഫോണിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിംഗിൾ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രമാത്രം ലൗഡ് ഉണ്ട് എന്ന്. പിന്നെ ഡോൾബി അറ്റ്മോസ് ഇതിൽ സപ്പോർട്ടാണ്. ഇപ്പോൾ സൗണ്ടിലൊന്നും യാതൊരു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ലൗഡ് സൗണ്ടൊക്കെ തന്നെയാണ് കിട്ടുന്നത്. ഇനി ഫോണിൽ വരുന്നത് സൈഡ് മൗണ്ട് ഫിംഗർ പ്രിൻറ് സെൻസറും ഫേസ് ലോക്കാണ് സെക്യൂരിറ്റി ലോക്കായിട്ട് വരുന്നത്. അപ്പോൾ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിൻറ് സെൻസർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രമാത്രം സ്പീഡ് ഉണ്ടെന്ന്. അപ്പോൾ ഫിംഗർ പ്രിൻറ് സെൻസറൊക്കെ നോക്കുന്ന സമയത്ത് വളരെ സെക്കൻഡ് കൊണ്ട് തന്നെ സെൻസ് ആയിട്ട് വരുന്നുണ്ട്, യാതൊരു ഡിലേ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഫേസ് ലോക്ക് എത്രമാത്രം സ്പീഡിലാണ് വർക്ക് ആവുന്നത് എന്ന് നമുക്ക് നോക്കി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ സെൻസായിട്ട് വരുന്നുണ്ട് ഫേസും, യാതൊരു ഡിലേ കാര്യങ്ങളുമില്ല. ഇപ്പോൾ ഫിംഗർ പ്രിൻ്റ് സെൻസർ ആയാലും ഫേസ് ലോക്ക് ആയാലും വളരെ സെക്കൻഡ് കൊണ്ട് തന്നെയാണ് വർക്ക് ആവുന്നത്. ഇനി ഫോണിൽ വരുന്ന കണക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ വൈഫൈയിൽ 2.4 5G സപ്പോർട്ടാണ്. പിന്നെ OTG സപ്പോർട്ടാണ്. നിയർ ബൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ NFC ഇതിൽ വരുന്നില്ല. ഇനി ഫോണിൽ 5000 mAh ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബോക്സിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാർജിങ് അഡാപ്റ്റർ വരുന്നില്ല. 25W ഫാസ്റ്റ് ചാർജിങ് ഇതിന് സപ്പോർട്ടാണ്. അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. ഇനി ഫോണിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 4GB ആൻഡ് 128GB UAE വരുന്നത് 549 dirhams ആണ്. ഇന്ത്യയിൽ ഇതിന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 13,999 രൂപ ആണ്. അതുപോലെ 6GB ആൻഡ് 128GB UAE വരുന്നത് 609 dirhams ആണ്. ഇന്ത്യയിൽ ഏകദേശം 14,999 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഫോണ് ഈ ഒരു പ്രൈസിന് വർത്ത് ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വലിയൊരു ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇതിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഇതിൽ വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ആവറേജ് മാത്രമാണ്. അപ്പോൾ ഇതിലും കൂടുതൽ ഫീച്ചേഴ്സുള്ള ഫോണുകളും 5G ഫോണുകളും ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു പ്രൈസിന് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഈ സാംസങ് ഗാലക്സി A05S എന്നുള്ള മോഡലിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.